ഇത് ഏറ്റവും പുതിയ ഒരു വാർത്ത ഒരുപക്ഷെ വരുന്നു. കലാ കിരീടം കണ്ണൂർ സ്വന്തമാക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. കൊല്ലം ഈസ് ബ്യൂട്ടിഫുൾ, കോഴിക്കോട് ഈസ് എലഗന്റ്, ബട്ട് ദിസ് ടൈം കണ്ണൂർ ഈസ് ലുക്ക് കണ്ണൂർ ലുക്സ് ലൈക്ക് എ വൗ. ഇത്തവണ കണ്ണൂർ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കിരീടം സ്വന്തമാക്കുകയാണ്. കണ്ണൂർ 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കിരീടവുമായി കൊല്ലത്ത് നിന്ന് മടങ്ങുന്നു എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കോഴിക്കോടിനെ ചെറിയ പോയിന്റുകൾക്ക്, പോയിന്റ് നില 952 പോയിന്റുകളുമായാണ് കണ്ണൂർ ഇത്തവണ 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കിരീടവുമായി കൊല്ലത്ത് നിന്ന് മടങ്ങുന്നത്. 949 പോയിന്റുകളാണ് കോഴിക്കോടിനുള്ളത്. കോഴിക്കോട് മേയർ തൽക്കാലം ഈ കപ്പ് കണ്ണൂരുകാർക്ക് കൊടുക്കുക, അത് തൽക്കാലം അവർ അവിടെ വെക്കട്ടെ. മാഹിപ്പാലം കടന്ന് തന്നെ കണ്ണൂരിലേക്ക് ഇത്തവണത്തെ സ്വർണ്ണ കപ്പ് പോവുകയാണ്. കൊല്ലത്ത് നിന്ന് കണ്ണൂരുകാർ ആ സ്വർണ്ണ കപ്പുമായി മടങ്ങും. വിജയൻ, നമ്മൾ രണ്ടുപേരും കണ്ണൂരുകാരാണ്, പക്ഷെ നമുക്കതില്ല ഏതായാലും ആ സന്തോഷം പങ്കുവച്ചു പോകുന്നു. തീർച്ചയായും കണ്ണൂർക്കാർ ഇത്ര നേരം ഈ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴവർ എവിടെയാണെന്നറിയില്ല. എന്തായാലും വലിയ ആവേശം നേരത്തെ നമ്മൾ കണ്ടതാണ്. കണ്ണൂർ ഇത്തവണ കിരീടം കൊണ്ടുപോകും, കണ്ണൂർ കിരീടമങ്ങ് എടുക്കും എന്നായിരുന്നു അവർ പറഞ്ഞത്. അവർ മാഹിപ്പാലം കടത്താൻ പോകുന്നു ഇത്തവണത്തെ കലാകിരീടം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂരടിച്ച് കണ്ട, ഞാൻ പറഞ്ഞില്ലേ കണ്ണൂർ അടിക്കുന്നു, ഉറപ്പാണ്, ഉറപ്പാണ്, കണ്ണൂർ ഉറപ്പിച്ചു. പഴയതാണ് കണ്ണൂർ. അപ്പൊ കൊല്ലത്തിന്റെ മണ്ണിൽ നിന്ന് ഘോഷയാത്രയെ കപ്പ് കണ്ണൂരേക്ക് പോവുകയാണ് ഔദ്യോഗിക. ഇത്തവണ ക്ഷമിക്കുക, ഇത്തവണ കപ്പ് കണ്ണൂരിലേക്കാണ്. കണ്ണൂർ നെക്സ്റ്റ് തവണ കൊല്ലം. അല്ലെ, ആർക്ക് കപ്പ് കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണ് എന്നൊക്കെ ഇപ്പൊ പറയാം. പക്ഷെ ഹാപ്പിയാണ്, കാരണം കഴിഞ്ഞ തവണ ഉൾപ്പെടെ ആ കോഴിക്കോടും കണ്ണൂരും തമ്മിലുള്ള വലിയ പോരാട്ടം നമ്മൾ കണ്ടതാണ്. കണ്ണൂരുകാരെ അവസാന നിമിഷം ആ കപ്പിൽ മുത്തമിടാൻ പോകുന്നു എന്ന് പറഞ്ഞ സമയത്താണ് കോഴിക്കോട് ചെറിയ പോയിന്റുകൾക്ക് ആ കപ്പ് അടിച്ചുകൊണ്ടുപോയത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു, പക്ഷെ അതെ ആ കഴിഞ്ഞ തവണത്തേതിന് അതേ തിരിച്ചടി നൽകിക്കൊണ്ട്, അതേ നാണയത്തിൽ തിരിച്ചടി നൽകിക്കൊണ്ട് കണ്ണൂര് കപ്പുമായി മടങ്ങുന്നു. ആവേശമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, കൊല്ലത്ത് നിന്നാണ് കപ്പുമായി കണ്ണൂർ. അപ്പൊ കൊടുത്താ കൊല്ലത്ത് കിട്ടും, അതെ കൊല്ലത്ത് കണ്ണൂരിന് കിട്ടിയിരിക്കുന്നു, കപ്പടിച്ചിരിക്കുന്നു കണ്ണൂര്. പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഇപ്പൊ കണ്ണൂര് കോഴിക്കോടിനെ മറികടന്ന് കപ്പടിച്ചിരിക്കുന്നത്. 952-949 എന്ന വ്യത്യാസം. അവസാന നിമിഷം ഒരു ഹയർ അപ്പീലിൽ പോയിരുന്നു, പക്ഷേ അപ്പീലിലും ഫലം ഉണ്ടായില്ല. കണ്ണൂർ കപ്പടിച്ചിരിക്കുന്നു. ഈ കണ്ണൂരുകാരെ കൊണ്ട് തോറ്റു, എന്തായാലും കണ്ണൂരിന്റെ ആധിപത്യം ഇത്തവണ നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ കോഴിക്കോട് വെച്ച് കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടമായ കിരീടം ഇത്തവണ കൊല്ലത്ത് വെച്ച് സ്വന്തമാക്കി കണ്ണൂരിന്റെ പെരുമ ഏറ്റവും ലവ്ലി കണ്ണൂർ, ഏറ്റവും മനോഹരമായ കണ്ണൂർ. കലയിൽ കണ്ണൂരിനപ്പുറം ഒന്നുമില്ല എന്ന് അവർ ഇത്തവണ പറയുകയാണ്.